70കളിലാണ് സച്ചിദാനന്ദൻ മാഷുടെ ഒരു വലിയ ഹരിശ്രീ എന്നൊരു പുസ്തകം പുറത്തിറങ്ങുന്നത്. അന്ന് വരെ കേട്ടിട്ടില്ലാത്ത കവികളുടെ പേരുകളും കവിതകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഹരിശ്രീ, സത്യത്തിൽ വേദപാഠ പുസ്തകം 1, 2 എന്നൊക്കെ പറയുന്ന പോലെ മലയാള സാഹിത്യത്തിലെ പുതിയ ബൈബിൾ എന്നൊക്കെ പറയാവുന്ന ഒരവസ്ഥയായിരുന്നു. അതിലാണ് ആദ്യമായിട്ട് അയ്യപ്പ പണിക്കരുടെ ഈ കവിത ഞാൻ വായിക്കുന്നത്. ഈ കവിതയും അതിനോടനുബന്ധിച്ച് ബാക്കിയുള്ളവർ എഴുതിയ കവിതകളൊക്കെ വായിച്ച ശേഷമാണ് എനിക്ക് കവിതകളോടുള്ള ഒരു വലിയ കമ്പം ഉണ്ടാവാൻ കാരണം. സച്ചിദാനന്ദൻ മാഷക്ക് 80 വയസ്സ് തികയാണ്. അതുകൊണ്ട് ഹരിശ്രീ എന്ന ആ പുസ്തകം അക്കാലത്തും ഇക്കാലത്തും എത്രയോ ആളുകളെ കവിതകളോട് അടുപ്പിച്ചു എന്നുള്ള ഒരു വലിയ സാഹസം സച്ചിദാനന്ദ മാഷ് ചെയ്തിട്ടുണ്ട്. സച്ചിദാനന്ദ മാഷാണ് ആദ്യമായിട്ട് കുഞ്ഞുണ്ണി മാഷുടെ കവിതകൾ ഇതിൽ പ്രസിദ്ധീകരിക്കുന്നത്. അതോടുകൂടി കുഞ്ഞുണ്ണി മാഷുടെ ഒരു വേറൊരു തലത്തിലേക്ക് കുഞ്ഞുണ്ണി മാഷുടെ കവിതകൾ വായിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ മലയാള എന്ന് പറയുന്ന ഭാഷയോട് ഏറ്റവും അധികം പ്രണയിക്കുന്ന എത്രയോ ആളുകൾ ഈ പുസ്തകത്തിലൂടെയാണ് മിക്കവാറും വലിയ വലിയ എഴുത്തുകാരെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സച്ചിദാനന്ദ മാഷുക്കും ഒരു ബിഗ് സല്യൂട്ട്. അയ്യപ്പ പണിക്കരുടെ ഒരു കവിത ചൊല്ലാൻ ഭയങ്കര ഒരു മൂഡ്. ഞാൻ ആ കവിത ചൊല്ലുകയാണ്. ഞങ്ങൾ കലാലയത്തിലും ഹൈസ്കൂളിലൊക്കെ ഒരുപാട് കമ്പനി കൂടി പാടിയ ആ കവിതാശകലം ഞാനൊന്ന് പാടി നോക്കുകയാണ്. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ സന്ധ്യേ, നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ. നിൻ കണ്ണിൽ നിറയുന്നു നിവിടാന്തകാരം, നിൻ ചുണ്ടിലുറയുന്നു ഘനശൈത്യഭാരം, നിന്നിൽ പിറക്കുന്നു രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യേ, നിന്നിൽ പിറക്കുന്നു രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. നീ രാത്രി തൻ ജനനി, നീ മൃത്യുതൻ ഗമനി, നീ പുണ്യ പാപപരിഹാരം, നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ സന്ധ്യേ. നരവന്നു മൂടിയ ശിരസിൽ മനസ്സിൽ നരനായൊരോർമ്മ വിളറുന്നു, നരകങ്ങളെൻ്റെ സ്വർഗങ്ങളങ്ങവകൾ തിരയുന്നു, നീ തന്നെ സന്ധ്യേ. കണ്ണാടിയിൽ മുഖം കാണുന്ന സമയത്തു കണ്ണുകളടഞ്ഞു വെറുപ്പാൽ, കനവിന് നനവൂറി നിൽക്കുന്ന കണ്ണുമായി വരിക നീ സന്ധ്യേ.
പകലായ പകലൊക്കെ വറ്റിക്കഴിഞ്ഞിട്ടും പതിവായി നീ വന്ന നാളിൽ, പകലായ പകലൊക്കെ വറ്റിക്കഴിഞ്ഞിട്ടും പതിവായി നീ വന്ന നാളിൽ, പിരിയാതെ ശുഭരാത്രി പറയാതെ കുന്നിൻ്റെ ചെരുവിൽ കിടന്നുവോ നമ്മൾ, പതിവായി നീ വന്ന നാളിൽ, പിരിയാതെ ശുഭരാത്രി പറയാതെ കുന്നിൻ്റെ ചെരുവിൽ കിടന്നുവോ നമ്മൾ, പുണരാതെ ചുംബനം പകരാതെ മഞ്ഞിൻ്റെ കുളിരിൽ കഴിഞ്ഞു നമ്മൾ, പുണരാതെ ചുംബനം പകരാതെ മഞ്ഞിൻ്റെ കുളിരിൽ കഴിഞ്ഞു നമ്മൾ, മഞ്ഞിൻ്റെ കുളിരിൽ കഴിഞ്ഞു നമ്മൾ. വരുമെന്നു ചൊല്ലി നീ ഘടികാര സൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം, പലരുണ്ടു താരങ്ങൾ അവർ നിന്നെ ലാളിച്ചു, പലതും പറഞ്ഞതിൽ ലഹരിയായി തീർന്നുവോ, പറയൂ മനോഹരി സന്ധ്യേ, പറയൂ മനോഹരി സന്ധ്യേ. വരുമെന്നു ചൊല്ലി നീ ഘടികാര സൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം, പലരുണ്ടു താരങ്ങൾ അവർ നിന്നെ ലാളിച്ചു, പലതും പറഞ്ഞതിൽ ലഹരിയായി തീർന്നു, പറയൂ മനോഹരി സന്ധ്യേ. പരലോക സംഗീതി കേട്ടു ലയിക്കുവാൻ, മറിവാനതിന്നതിൻ മറവിയായി തീർന്നുവോ, പറയൂ മനോഹരി സന്ധ്യേ, പറയൂ മനോഹരി സന്ധ്യേ. ചിറകറ്റു വീഴുന്ന താരം ചിത കൂട്ടി നിൽക്കുന്നു കാലം, വരികില്ല നീരുൾ ഖയമായി നീയുന്നു, ശവദാഹമാണൻ മനസ്സിൽ, പറയൂ മനോഹരി സന്ധ്യേ. പരലോക സംഗീതി കേട്ടു ലയിക്കുവാൻ, മറിവാനതിന്നതിൻ മറവിയായി തീർന്നുവോ, പറയൂ മനോഹരി സന്ധ്യേ. ചിറകറ്റു വീഴുന്നു താരം ചിതകൂട്ടി നിൽക്കുന്നു കാലം, വരികില്ല നീരുൾ കയമായി നീന്നു, ശവദാഹമാണൻ മനസ്സിൽ, വരികില്ല നീരുൾ കയമായി നീന്നു, ശവദാഹമാണൻ മനസ്സിൽ. വരികില്ലെന്നറിയാമെന്നായിട്ടും വാനം നിൻ വരവും പ്രതീക്ഷിച്ചിരുന്നു, ചിരകാലമങ്ങിനെ ചിതൽ തിന്നുപോയിട്ടും ചിലതുണ്ടു ചിതയിന്മേൽ വയ്ക്കാൻ, ചിരകാലമങ്ങനെ ചിതൽ തിന്നുപോയിട്ടും ചിലതുണ്ടു ചിതയിന്മേൽ വയ്ക്കാൻ. ഇനിയുള്ള കാലങ്ങൾ അതിലേ കടക്കുമ്പോഴിതുകൂടിയെന്നോർത്തു പോകും, ഇനിയുള്ള കാലങ്ങൾ ഇതിലേ കടക്കുമ്പോഴിതുകൂടിയൊന്നോർത്തു പോകും. എരിയാത്ത സൂര്യനും വിളറാത്ത ചന്ദ്രനും വിറയാത്ത താരവും വന്നാൽ, അലറാത്ത കടൽ മഞ്ഞിലുറയാത്ത മലകാറ്റിലുലയാത്ത മാമരം കണ്ടാൽ, അവിടെ പരാജയം പണി ചെയ്ത സ്മാരകം നിവരട്ടെ നിൽക്കട്ടെ സന്ധ്യേ.
എരിയാത്ത സൂര്യനും വിളറാത്ത ചന്ദ്രനും വിറയാത്ത താരവും വന്നാൽ, അലറാത്ത കടൽ, മഞ്ഞിലുറയാത്ത മല, കാറ്റിലുലയാത്ത മാമരം കണ്ടാൽ, അവിടൻ പരാജയം പണി ചെയ്ത സ്മാരകം നിവരട്ടെ നിൽക്കട്ടെ സന്ധി. നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ സന്ധി. നീ തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെ. ചിരകാലമങ്ങനെ ചിതൽ തിന്നുപോയിട്ടും ചിലതുണ്ടു ചിതയിന്മേൽ വയ്ക്കാം. വരികില്ലെന്നറിയാമെന്നായിട്ടും വാനം നിൻ വരവും പ്രതീക്ഷിച്ചിരുന്നു, വരവും പ്രതീക്ഷിച്ചിരുന്നു, വരവും പ്രതീക്ഷിച്ചിരുന്നു. TR മേതിൽ രാധാകൃഷ്ണൻ, പിന്നെ KG ശങ്കരപ്പിള്ള എന്നിങ്ങനെയുള്ളവരുടെ പുതിയ പുതിയ ആശയങ്ങളും കവിതകളൊക്കെ വായിക്കാനിടയായത് ഈ പുസ്തകത്തിലൂടെയാണ്. അതിൽ TRനെ കുറിച്ച് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. മാഷ് ലൂയി 14 ഗ്രഹിച്ച 3 സത്യങ്ങൾ എന്ന കഥയുടെ അന്ത്യഖണ്ഡമാണ് സെൻറ്റ് ലൂയി 14 3 സിദ്ധാന്തങ്ങൾ. ഹാസ്യാത്മകമായ ആത്മാന്വേഷണമാണ് കഥയുടെ തന്നെ മുഖ്യഭാവം. വാചിക ഘടനയും നമ്ര, സത്യം ഗ്രഹിക്കുന്നവാറെ തുടങ്ങിയ പ്രയോഗങ്ങളും കേരളീയതയുടെ നിഷേധാത്മക സ്വാംശീകരണമാണ്. ഐറണിയുടെ സ്വരം കഥാംശത്തിലുടനീളമുണ്ട്. ഇത് അസംബന്ധ പ്രതീതിയുണ്ടാക്കുന്ന ത്രിസത്യങ്ങളിൽ വിളയുകയും ചെയ്യുന്നു. ലൂയിയും കഥാകൃത്തും തമ്മിലുള്ള ഏകീഭാവം പരിഹാസത്തെ സ്വയം പരിഹാസവുമാക്കുന്നു. ഒടുവിലത്തെ വെളിപാട് കവിതയ്ക്ക് അപൂർവ നിശ്ചിതമായ ഒരനുസർഗമാണ്. മേതിൽ രാധാകൃഷ്ണൻ്റെ ഒമേഗ എന്ന് പറഞ്ഞ കവിതയാണ് അതിലുള്ളത്. വേറൊന്ന് പിന്നെ കുഞ്ഞുണ്ണി മാഷയുടെ നല്ല കവിതകളുണ്ട്. കുഞ്ഞുണ്ണി മാഷയുടെ ഒരു കവിതയും കൂടി ഞാൻ ചൊല്ലാം, അപ്പോൾ ഹരിശ്രീ പൂർത്തിയാവും. ആരാണപ്പാ പോകുന്നത്? പോയിക്കോട്ടെ, വിളിക്കണ്ട. ഞാൻ അറിഞ്ഞിടും അവൻ ഇന്ന് നിൽക്കുമറിഞ്ഞാൽ തന്നെ. എന്തൊരത്ഭുതമയ്യാ പഞ്ചാര മധുരിപ്പൂ. കണ്ണെടുത്തു കുപ്പായക്കീശയിലിട്ട്, കാതെടുത്തു കമഴ്ത്തി വെച്ച്, തലയെടുത്തു വയറ്റിൽ തിരുകി, നാക്കെടുത്തു പുറത്തിട്ട് നാടെല്ലാം നടക്കുന്നു. അവനവനേ. ഭൂമി മേലെയും മാനം താഴെയുമാകും കാലം. ഞാനെങ്ങൊന്ന് നീടണമെന്നൊന്ന് ചിന്തിച്ചിടും. എലിയുടെ വാലോ വലിയൊരു മലയുടെ വയറോ, വാലില്ലാത്ത മനുഷ്യൻ കെട്ടിയ വലയുടെ നൂലോ, നീലാകാശ മനസ്സിൻ നിഴലോ. ഞാൻ ആലോചിക്കുകയാണെൻ തലമുടിയുടെയുള്ളതിൽ കാൺമതിതെന്ത് തെളിച്ചം. കുഞ്ഞുണ്ണി മാഷൊക്കെ എത്ര വായിച്ചാലും മതിവരാത്ത ഒരു തലമുറ ഇപ്പോഴും ഉണ്ട് എന്ന് ഓർക്കുമ്പോഴാണ് അന്നത്തെ സച്ചിദാനന്ദ മാഷയുടെ ഹരിശ്രീ എന്ന പുസ്തകത്തിൻ്റെ ഒരു വാല്യൂ ഞാൻ അറിയുന്നു. എന്തായാലും സച്ചിദാനന്ദ മാഷക്ക് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ.